ഹായ്, മൈ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു എഗ് ബർഗർ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. അതായത് 5 മിനിറ്റിൽ താഴെ മാത്രം സമയം എടുത്തിട്ടാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ എഗ് ബർഗർ എന്ന് പറയുമ്പോൾ തന്നെ മിക്കവാറും എല്ലാ കുട്ടികൾക്കും തന്നെ ഇഷ്ടമായിരിക്കും. അപ്പൊ ഞാൻ ഇതിലേക്ക് മയോണൈസോ ടൊമാറ്റോ കെച്ചപ്പോ ഒന്നും ചേർക്കാതെ വളരെ സിമ്പിൾ ആയിട്ടാണ് തയ്യാറാക്കി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യാനായിട്ട് ഓർക്കാം കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈസി ആയിട്ടുള്ള ഈ എഗ് ബർഗർ തയ്യാറാക്കാറുള്ളത്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ മുട്ടയൊന്ന് വേവിച്ചെടുക്കണം. ഇഡലി പാത്രത്തിന്റെ തട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം നെയ്യ് ഒന്ന് തടവി കൊടുക്കാം. വളരെ കുറച്ച് നെയ്യ് ഒന്ന് തടവി കൊടുക്കാം. ഞാനിവിടെ 2 എണ്ണം മാത്രമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഈ കുഴിയിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അടുത്തതിലേക്ക് ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതും ഒരല്പം മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ കുട്ടികൾക്ക് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പൊ ഇതൊക്കെ കുട്ടികൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ തട്ട് ഇഡലി പാത്രത്തിന്റെ അകത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അടച്ചിട്ട് ഇത് വേകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സ്റ്റീം ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ഉണ്ടല്ലോ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ബണ്ണൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ബണ്ണൊന്ന് 2ആയിട്ട് മുറിച്ചെടുക്കണം. എങ്കിൽ മാത്രമല്ലേ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് ഈ മുട്ടയൊന്ന് സ്റ്റഫ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം നന്നായിട്ട് നെയ്യൊന്ന് തടവി കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബട്ടറും നമുക്ക് ഇതേപോലെ ഓരോ ബണ്ണിന്റെ പീസിലേക്കും തടവി കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ചൂടാക്കി എടുത്താൽ മതി. അപ്പൊ ഞാൻ ബാലൻസ് ഉള്ളതും അതുപോലെ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ കേട്ടോ എല്ലാം. ഇനിയിപ്പോ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് പച്ചക്കറികളും കൂടി നുറുക്കി എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം, അതുപോലെ തന്നെ തക്കാളി, പിന്നെ കുറച്ച് സവാള. ഇത്രയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾ എത്രയാണോ പച്ചക്കറികൾ കഴിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലവർക്ക് ക്യാബേജ് ഇഷ്ടമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്യാബേജിന്റെ 1-2 ലീഫ് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ബ്രോക്കോളി ചെറുതായിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ബീട്രൂട്ട് ആവിയിൽ വേവിച്ചെടുത്തതുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ പിള്ളേര് എത്രയാണോ കഴിക്കുന്നത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ വളരെ സിമ്പിൾ ആയിട്ടാണ് ചെയ്ത് കഴിക്കുന്നത് കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ഈ സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിന്റെ പുറത്തേക്ക് ഇതുപോലെ സവാള, പിന്നെ തക്കാളി, അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ വിതറി കൊടുക്കാം. അതുപോലെ തന്നെ ചാട്ട് മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പുറത്തേക്ക് ഒരു അല്പം ചാട്ട് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ കുരുമുളകിന്റെ പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് മറ്റേ സ്ലൈസ് ബ്രെഡ് കൊണ്ട് ഇതിങ്ങനെയൊന്ന് മൂടി കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ, കണ്ടോ. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഞാൻ അടുത്തത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ. ആദ്യം തന്നെ നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മുട്ട ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ സവാള, തക്കാളി, പിന്നെ ക്യാപ്സിക്കം, പിന്നെ ഇതിന്റെ പുറത്തേക്ക് ഒരു അല്പം ഉപ്പൊന്ന് വിതറി കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളകിന്റെ പൊടി. ഇനി ബണ്ണിന്റെ മറ്റേ ഭാഗം വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ടുള്ള 2 എഗ് ബർഗറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പൊ മറ്റൊരു ഈസി റെസിപ്പി ആയിട്ട് ഇനി അടുത്ത ദിവസം നമുക്ക് കാണാം. ബൈ. എങ്ങനെയുണ്ട് നമ്മുടെ ബർഗർ?
ആണോ? സൂപ്പർ ടേസ്റ്റ് ആണോ? സൂപ്പർ ചേട്ടാ ക്യാപ്സിക്കം